ചുമ മാറാൻ വീട്ടിൽ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ചില ഒറ്റമൂലികളെ ഇവിടെ പരിചയപ്പെടുത്തുകയാണ്. 1. 1 ടീസ്പൂൺ ഇഞ്ചി നീരിൽ തേൻ ചേർത്ത് കഴിച്ചാൽ ചുമയ്ക്ക് ആശ്വാസം ലഭിക്കും. രണ്ടാമത്തെ മാർഗം, തുളസിയില ഇട്ട് തിളപ്പിച്ച വെള്ളത്തിൽ തേൻ ചേർത്ത് കഴിക്കുക. മാർഗം 3. കുരുമുളക് പൊടി തേനിലോ നെയ്യിലോ ചാലിച്ചു കഴിക്കുക. മാർഗം 4. വയമ്പ് ചെറുതേനിൽ ഉരച്ച് ദിവസം 2 നേരം കഴിച്ചാൽ ചുമ പെട്ടെന്ന് കുറയും. 5. കൽക്കണ്ടവും ചുവന്നുള്ളിയും ചേർത്ത് കഴിച്ചാൽ ചുമയ്ക്ക് ശമനമാകും.